ഇപ്പൊ മാറ്റി തരാം. പതിവ് പോലെ ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥന ഞാൻ പാടാം. ഞാൻ പാടാം. കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കൂടുതൽ കുറഞ്ഞ ഒരായിട്ടുണ്ട് പാടത്തെ. നീ സൂപ്പർഹിറ്റായത് ഇവരൊക്കെ പറയുന്ന തമിഴ് പാട്ടുകൾ നീ തന്നെ ഉണ്ടാക്കിയതാണോ? സത്യം പറയണ ഇല്ലെന്നെ തൊണ്ടയെ കമ്പിപ്പാല്. അയ്യോ, എനിക്ക് ചോദിക്കാൻ പറ്റില്ല. അതൊക്കെ ഞാൻ ഇളയരാജ സാറിന്റെ പഴയ പാട്ടുകളിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് സാറന്മാർ. കൊണ്ടടാ, റൊമാൻറ്റിക് കൊണ്ടടാ.